ആശ്രമത്തെ തത്വം ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിന്ന് അധ്യായം 9 ഒമ്പതാമത്തെ അധ്യായതാണ്. ബാക്കിയുള്ള നമ്മള് 8ാമത്തെ അധ്യായത്തില് മെയിനായിട്ട് 19ാമത്തെ പോയിന്റ് ആണ് 8ാമത്തെ അധ്യായത്തിൽ പറഞ്ഞത്. ഇനി ബാക്കി 20 തൊട്ടുള്ള പോയിന്റ് ആണ് നമ്മള് 9ാമത്തെ അധ്യായത്തില് തുടങ്ങുന്നത്. 9ാമത്തെ അധ്യായത്തില് 20 മുതല് എത്ര വരെ വരുന്നുണ്ട്? 9ാമത്തെ അധ്യായത്തില് 42 വരെ അല്ലെ. 20 മുതൽ 42 വരെയുള്ള പോയിന്റ്സ് ആണ് നിയാമക തത്വങ്ങളില് പറയുന്നത്. ഇതില് ഭക്തി തത്വങ്ങളെ കുറിച്ചുള്ള ഉപരിചിന്തനങ്ങൾ. ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. അപ്പൊ നമ്മളിനി 21, 31, 37, 42, 20 മുതൽ 42 വരെ ഉള്ളത് ഇതിൽ വരുന്നത്. ഇനി 20ാമത്തെ പോയിന്റ് വന്നിട്ട് ദൈവദൂഷണം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമ്മളിനി 19 പോയിന്റ് വരെ നമ്മൾ കണ്ടു. 19ാമത്തെ പോയിന്റിന് തന്നെ ഒരു അധ്യായം കൊടുത്തിട്ട് നമ്മൾ കണ്ടു അല്ലെ. അപരാധങ്ങളെ കുറിച്ചാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇനി 20ാമത്തെ പോയിന്റ് എന്താ പറയുന്നത്? ദൈവദൂഷണം, ദൈവത്തിനെ ദൂഷിക്കുക. അതാണ് ദൈവദൂഷണം. ഭഗവാനെയോ ഭക്തനെയോ ദൂഷിക്കുന്നത് ഒരു കാരണവശാലും അനുവദിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഈ ദൈവദൂഷണം എന്ന് പറയുന്നത്. അപ്പൊ ദൈവദൂഷണത്തിന്റെ ഫലം എന്താ പറയുന്നത്? ഒരാളുടെ ധാർമ്മിക ജീവിതം വഴി നേടിയ നന്മ മുഴുവൻ നഷ്ടപ്പെടും. അപ്പൊ നമ്മൾ ഭഗവാനെ ദൂഷിച്ചു കഴിഞ്ഞാല്, അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരെ ദൂഷിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ധാർമ്മിക ജീവിതത്തിൽ നമ്മളെ നേടിയ നന്മ മുഴുവൻ നഷ്ടപ്പെടുന്നതാണ് ഭാഗവതത്തിൽ 10ാം സ്കന്ധം 74ാം അധ്യായം 40ാം ശ്ലോകത്തില് പറയുന്നത്. അവിടെ എന്താ ശ്ലോകത്തിൽ പറയുന്നത്? രാജൻ പരീക്ഷിത് മഹാരാജാവിനോട് ശുകദേവ ഗോസ്വാമി പറയുന്നതാണ്, രാജൻ ഭഗവാനെയും അദ്ദേഹത്തിന്റെ ഭക്തന്മാരെയും ദൂഷിച്ച് പറയുന്നത് കേട്ടിട്ടും ആ സ്ഥലം വിട്ടുപോകാത്തവൻ അതുവരെയുള്ള അയാളുടെ ധാർമ്മിക ജീവിതം വഴി നേടിയ നന്മ മുഴുവൻ നഷ്ടപ്പെടുന്നതാണ് പറയുന്നത്. അപ്പൊ ഈ ദൈവദൂഷണം ഇതില് 3 തരത്തിൽ നമുക്ക് അപരാധം പറയാൻ പറ്റും. 3 അപമാനങ്ങളെ 3 വിധത്തിൽ നമുക്ക് നേരിടാൻ സാധിക്കും. ദൈവദൂഷണം. ഇപ്പൊ ദൈവദൂഷണം നമ്മൾ എങ്ങനെയാണ് നേരിടേണ്ടതെന്ന് പറയുന്നത്? ദൈവദൂഷണം വാക്കുകൾ കൊണ്ടാണെങ്കിൽ അത് ചെയ്തവനെ വാദിച്ച് തോൽപ്പിക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പൊ നമ്മള് കുറെ പേര് നിന്ന് സംസാരിക്കുകയാണ്. അപ്പൊ അവിടെ ആരെങ്കിലും ഭഗവാനെ ദൂഷിച്ച് സംസാരിക്കുകയാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഒന്നുകിൽ നമ്മൾ അവരെ വാദിച്ച് തോൽപ്പിക്കണം. ഒന്നാമത്തെ കാര്യം. ദൈവദൂഷണം വാക്കുകൾ കൊണ്ടാണെങ്കിൽ നമ്മൾ ആ പറയുന്നവനെ വാദിച്ച് തോൽപ്പിക്കാൻ നമുക്ക് കഴിയണം. അല്ലെങ്കിൽ നമ്മൾ എന്ത് വേണം? കഴിയുന്നില്ലെങ്കിൽ അത് ചെയ്യാവുന്ന സൗമ്യമായിട്ട് അവിടെ നിൽക്കല, സ്വന്തം ജീവൻ ഉപേക്ഷിക്കുക. രണ്ടാമത്തെ എന്താ പറയണത്? നമുക്കത് സാധിക്കുന്നില്ല, അപ്പൊ അവരെ വാദിച്ച് തോൽപ്പിക്കാൻ നമുക്ക് സാധിച്ചില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? രണ്ടാമത്തെ പോയിന്റ് സ്ഥലം വിട്ടുപോകാം. രണ്ടാമത്തത്, നമുക്ക് അത് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ നമ്മൾ ആ സ്ഥലത്ത് നിന്ന് പോകാം. നമ്മൾ അത് കേട്ട് നിൽക്കരുത്, നമ്മൾ അവിടെ നിന്ന് പോകണം. അല്ലാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? സൗമ്യനായിട്ട് അവിടെ നിൽക്കാതെ സ്വന്തം ജീവൻ ഉപേക്ഷിക്കണം. 3 കാര്യങ്ങൾ. അതായത് ഭഗവാനെ ആരെങ്കിലും അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരെ ആരെങ്കിലും ദൂഷിക്കുന്നത് നമ്മൾ ഒരിക്കലും കേട്ടു നിൽക്കാൻ പാടില്ല. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒന്നുകിൽ നമ്മൾ അവരെ വാദിച്ച് തോൽപ്പിക്കണം, അല്ലെങ്കിൽ നമ്മൾ ആ സ്ഥലം വിട്ടു പോകണം, അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ജീവൻ കളയണം, ജീവൻ ഉപേക്ഷിക്കണം. അങ്ങനെയാണെന്ന് പറയുന്നത് ഈ ദൈവദൂഷണം പിന്നെ നമ്മൾ നേരിടേണ്ടത് പറയുന്നത്. ഭക്തൻ എന്ന നിലയിൽ അങ്ങേയറ്റം വിനയവാനും
സൗമ്യനുമായ ശ്രീ ചൈതന്യ മഹാപ്രഭു നിത്യാനന്ദന് ആരോ ദ്രോഹമേൽപ്പിച്ച എന്ന് കേട്ട മാത്രയിൽ ആ സ്ഥലത്ത് പാഞ്ഞെത്തി കുറ്റക്കാരനായ ജഗായിയെയും മദായിയെയും കൊല്ലാൻ പോലും തയ്യാറായി. ഒരു വൈഷ്ണവൻ പരമാവധി സഹിഷ്ണുവും സൗമ്യനുമാണ്. സ്വന്തം അഭിമാനം പോലും ഉപേക്ഷിക്കാൻ തയ്യാറെന്ന് വരാം. എന്നാൽ കൃഷ്ണന്റെയോ അദ്ദേഹത്തിന്റെ ഭക്തന്റെയോ അഭിമാനത്തിന്റെ കാര്യത്തിൽ വരുമ്പോൾ ആ അപമാനം അയാൾ സഹിക്കില്ല എന്നാണ് ഈ സംഭവം കാണിക്കുന്നത്. അപ്പൊ സാധാരണ ഒരു ഭക്തൻ എങ്ങനെയാണ്? വിനയാന്വിതനാണ്, എല്ലാവരോടും സൗമ്യഭാവം ഉള്ളവനാണ്, സഹിഷ്ണുതയുള്ളവനാണ്. പക്ഷേ അത് സ്വന്തം കാര്യത്തിൽ, അതായത് നമ്മളെ ആരെങ്കിലും കുറ്റം പറയേ കളിയാക്കി എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ നമ്മൾ അത് സഹിക്കണം. നേരെ മറിച്ച് ഭഗവാനെയോ ഭഗവാന്റെ ഭക്തന്മാരെയാണ് അത് ചെയ്യുന്നതെങ്കിലോ നമ്മൾ അവിടെ എങ്ങനെയാണ് പെരുമാറേണ്ടത്? അതാണ് ഈ 3 തരത്തിൽ പറഞ്ഞത് അല്ലെ. അങ്ങനെയുള്ളവരെ നമ്മൾ സഹിക്കല്ല വേണ്ടത്, അവിടെ നമ്മൾ എന്ത് ചെയ്യണം? പ്രതികരിക്കണം. അത് എങ്ങനെയായിരിക്കണം? ഒന്നുകിൽ തോൽപ്പിക്കാൻ ശ്രമിക്കണം, അല്ലെങ്കിൽ അവിടെ വിട്ടു പോകണം, അതല്ലെങ്കിൽ നമ്മളെ ജീവൻ കളയണം. അങ്ങനെയായിരിക്കണം ചെയ്യണം. അപ്പൊ ഭഗവാനോടോ ഭഗവാന്റെ ഭക്തന്മാരെയോ ചെയ്യുമ്പോൾ നമ്മൾ അവിടെ എന്ത് വേണം? അപമാനം സഹിക്കില്ല എന്നുള്ളതാണ് നമുക്ക് അവിടെ മനസ്സിലാക്കേണ്ടത്. അല്ലെങ്കിൽ ഒരു വൈഷ്ണവൻ എങ്ങനെയായിരിക്കണം? പരമാവധി സഹിഷ്ണുതയുള്ളവനായിരിക്കണം, സൗമ്യനുമായിരിക്കണം എന്ന് പറയാം നമുക്ക്. ഇനി അടുത്തത് തിലകവും തുളസിമാലയും. അപ്പൊ വൈഷ്ണവ എന്ത് ധരിച്ചിരിക്കണം? തിലകം ധരിച്ചിരിക്കണം, പിന്നെ തുളസിമാല. അത് രണ്ടും എന്ത് വേണം? നമുക്ക് വേണം. വൈഷ്ണവൻ തന്റെ തിലകം കൊണ്ട് മുടി പിടിപ്പിക്കുന്ന പത്മപുരാണത്തിൽ പറയുന്നത് കഴുത്തിൽ തുളസിമാലയും ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിഷ്ണുവിന്റെ പ്രതിരൂപാത്മക ചിഹ്നങ്ങള്, 4 കൈകളിലുള്ള ധരിച്ചിരിക്കുന്ന ശംഖ്, ചക്ര, ഗദാ, പത്മങ്ങള്, പിന്നെ നെറ്റിയിൽ വിഷ്ണു തിലകം. ഇവ ഉള്ള വിഷ്ണു ഭക്തന്മാരെന്ന് മനസ്സിലാക്കാം. അവരുടെ സാന്നിധ്യം ഈ ലോകം പവിത്രീകരിക്കുന്നു. അവരുടെ സാന്നിധ്യം ഉള്ളിടത്തെല്ലാം വൈകുണ്ഠത്തിന് തുല്യമാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്തിരിക്കണം എന്നാ പറയുന്നത്? ശരീരത്തില് തിലകം ധരിച്ചിരിക്കണം, ഒപ്പം തുളസി മാല കഴുത്തിലും ഉണ്ടായിരിക്കണം. ശരീരത്തിൽ തിലകം ധരിച്ച് തിരുനാമങ്ങൾ എഴുതി നടക്കുന്നവൻ സർവ്വ പാപങ്ങളിൽ നിന്നും മുക്തനാക്കപ്പെടും. മരണശേഷം നേരെ ഭഗവാന്റെ ലോകത്തെത്തും. ഭഗവാനൊപ്പം ജീവിക്കാനായിട്ട് സാധിക്കുന്നതാണ് പറയുന്നത്. നമുക്കത് ലാസ്റ്റ് വായിക്കാം ബുക്കില്. തുൽത്തിലകവും തുളസിമാലയും നമുക്ക് നിർബന്ധം. അടുത്ത പോയിന്റ് 21ഉം 22ഉം തിലകവും തുളസിമാലയും കഴിഞ്ഞാല് ശരീരത്തിൽ എന്ന് എഴുതുന്നത് 21-22 അത് പറയുന്നത് പത്മപുരാണം പറയുന്നത് അവരുടെ സാന്നിധ്യം ഈ ലോകം പവിത്രീകരിക്കുന്നു. അവരുടെ സാന്നിധ്യം ഉള്ളിടത്തെല്ലാം വൈകുണ്ഠ തുല്യമാണ്. ഒരിക്കലും യമകിങ്കരന്മാര് സമീപിക്കില്ല. യമന്റെ അധികാര പരിധിക്ക് അപ്പുറത്താണ് ആര്? വൈഷ്ണവർ. അതുകൊണ്ട് യമനെ അടുത്തേക്ക് എത്താൻ സാധിക്കില്ല ഒരു വൈഷ്ണവൻ എന്ന് പറയുമ്പോൾ എന്തുണ്ടാവും? കഴുത്തിൽ കണ്ടിമാല ഉണ്ടാവും, നെറ്റിയിൽ തിലകം ധരിച്ചിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ളവരടുത്ത് സമീപിക്കാൻ ആർക്ക് സാധിക്കില്ല? യമകിങ്കരന്മാർക്ക് സാധിക്കില്ല. അപ്പൊ അതാണ് കഴുത്തിൽ കണ്ടിമാല ധരിക്കുന്നതിന്റെ, തിലകം ധരിക്കണം എന്ന് പറയുന്നതിന്റെ മെയിൻ ആയിട്ടുള്ള കാരണം. ഒരിക്കലും നമ്മൾ തിലകം ഒഴിച്ചു നിൽക്കില്ല, എപ്പോഴും തിലകം നമ്മൾ ധരിച്ചിരിക്കും, കഴുത്തിൽ കണ്ടിമാല നമ്മൾ എപ്പോഴും ഉണ്ടായിരിക്കും. അപ്പൊ യമകിങ്കരന്മാർക്ക് സമീപിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് പറയുന്നത്. കാരണം യമന്റെ അധികാര പരിധിക്ക് അപ്പുറത്താണ് ആര്? വൈഷ്ണവർ. പത്മപുരാണം പറയുന്നു ശരീരത്തിൽ കളഭം പൂശി ദേഹമാകെ തിരുനാമങ്ങൾ എഴുതി നടക്കുന്നവൻ സർവ്വ പാപങ്ങളിൽ നിന്ന് വിമുക്തനാക്കപ്പെടും. മരണശേഷം അവൻ നേരെ വിഷ്ണു ലോകത്തെത്തും ഭഗവാനൊത്ത് ജീവിക്കാൻ വേണ്ടിയിട്ടെന്നാണ് ഇതില് പറയുന്നത്. അടുത്തത് പൂമാലകൾ സ്വീകരിക്കുക. ഭാഗവതം 11 സ്കന്ധം 6-ാം അധ്യായം 46-ാം ശ്ലോകത്തിൽ ഉദ്ധവർ കൃഷ്ണനോട് പറയുന്നത്, കൃഷ്ണ, പൂക്കൾ, മാലകൾ, വിശുദ്ധ വസ്തുക്കൾ, വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ എന്നിങ്ങനെ അവിടുന്ന് ഉപയോഗിച്ചതും ആസ്വദിച്ചതുമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഞാൻ എടുത്തിട്ടുണ്ട്. അങ്ങയുടെ ഉച്ഛിഷ്ടം ഞാൻ ഭുജിക്കുന്നു. ഞാൻ അങ്ങയുടെ ഭൃത്യൻ മാത്രമാണ്. ഇങ്ങനെ ഇരിക്കെ ഭൗതിക ശക്തിയുടെ മായ എന്നെ പിടികൂടിയില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പൊ ഭഗവാൻ അർപ്പിച്ച പൂമാലകൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ എന്താണ്? മായ പിടിക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. അത് സ്വീകരിക്കുന്നത്. സ്കന്ദപുരാണത്തില് ബ്രഹ്മാവ് നാരദ മഹർഷിയോട് പറയുന്നത്, നേരത്തെ കൃഷ്ണൻ അണിഞ്ഞിരുന്ന പൂമാല കഴുത്തിൽ അണിഞ്ഞവൻ എല്ലാ തരം രോഗങ്ങളിൽ നിന്നും അതുപോലെ സർവ്വ പാപങ്ങളിൽ നിന്നും മുക്തനായി ക്രമേണ മാലിന്യങ്ങളിൽ നിന്നും മോചനം നേടുന്നു. അപ്പൊ ഭഗവാന് ചാർത്തിയ മാല നമ്മള് അണിയുന്നതും നമുക്ക് രോഗങ്ങൾ ഇല്ലാതാക്കാനും സർവ്വ പാപങ്ങളിൽ നിന്നും മുക്തനാകാനും മാലിന്യങ്ങളിൽ നിന്നും മോചനം നേടാനായിട്ടും സാധിക്കും. അടുത്തത് വിഗ്രഹത്തിന് മുന്നിൽ നൃത്തം വെക്കുക. ദ്വാരക മഹാത്മ്യത്തിൽ കൃഷ്ണൻ പറയുന്നത്, ഹർഷോന്മാദാവസ്ഥയിലെത്തിയ ആൾ എന്റെ മുന്നിൽ നൃത്തം വെക്കുമ്പോൾ ഭക്തി പ്രകർഷണത്താൽ പരമാനന്ദം അനുഭവിക്കുന്നവൻ, അതിന്റെ ബാഹ്യ ലക്ഷണങ്ങൾ പ്രകടിക്കുന്നവൻ, സഹസ്രാബ്ദങ്ങളായി കുമിഞ്ഞുകൂടിയ പാപങ്ങളെ മുഴുവൻ എരിച്ചു കളയാൻ കഴിവുള്ളവനായി തീരുന്നു. അതായത് ഹർഷോന്മാദ അവസ്ഥയിൽ അത്രയും നമുക്കായൊരു ആനന്ദം കൊണ്ട് ഭഗവാന്റെ മുന്നിൽ നൃത്തം വെക്കുമ്പോൾ
ഭക്തി പ്രകർഷത്താൽ പരമാനന്ദം അനുഭവിക്കുന്നവൻ, പിന്നെ അതിന്റെ ബാഹ്യ ലക്ഷണങ്ങൾ പ്രകടിപ്പിക്കുന്നവൻ, സഹസ്രാബ്ദങ്ങളായിട്ട് കുമിഞ്ഞു കൂടിയ പാപങ്ങളൊക്കെ എരിച്ചു കളയാനായിട്ട് സാധിക്കും ഭഗവാന്റെ മുന്നില് ആ ഹർഷോന്മാദത്തിൽ നൃത്തം വെക്കുമ്പോൾ. ദ്വാരക മഹാത്മ്യത്തിൽ പറയുന്നത്, പരമാനന്ദത്തിന്റെ ബാഹ്യ പ്രകടനമായി വിഗ്രഹത്തിന്റെ മുന്നിൽ കൈകൊട്ടിക്കൊണ്ട് നൃത്തം ചെയ്യുന്നവന്റെ ശരീരത്തിൽ നിന്ന് പാപകർമ്മങ്ങളുടെ പക്ഷികൾ മുഴുവൻ അന്തരീക്ഷത്തിലേക്ക് പറന്നു പോകുന്നതാണ്. അതായത് ഭഗവാന്റെ മുന്നിൽ വെച്ചിട്ട് കൈ കൊട്ടിക്കൊണ്ട്, വിഗ്രഹത്തിന്റെ മുന്നിൽ നിന്ന് കൈ കൊട്ടിക്കൊണ്ട് നൃത്തം ചെയ്യാണ്. നമ്മള് ആ ഭഗവാന്റെ നമ്മൾ കണ്ടിട്ടില്ലേ, ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുമ്പോ കൈകൊട്ടി നൃത്തം ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോ പാപകർമ്മങ്ങളുടെ പക്ഷികൾ മുഴുവനും അന്തരീക്ഷത്തിലേക്ക് പറന്നുയരും. അതായത് നമ്മുടെ ഉള്ളിലെ പാപകർമ്മങ്ങളൊക്കെ ഇല്ലാതാകുന്നു എന്നാണ് ഇതിൽ പറയുന്നത്, ദ്വാരകാ മഹാത്മ്യത്തില് നാരദൻ പറയുന്നത്. ഇനി 25, വിഗ്രഹത്തിന്റെ മുന്നിൽ ആദരപൂർവ്വം പ്രണമിക്കുക. യജ്ഞകർമ്മങ്ങളിലൂടെ നേടുന്ന സത്ഫലങ്ങൾ താൽക്കാലികമാണ്. അതുവഴി നേടുന്ന പുണ്യം ക്ഷയിക്കുന്നതോടെ വീണ്ടും ഈ ഭൂമിയിൽ ജനിക്കേണ്ടി വരും. എന്നാൽ വിഗ്രഹത്തിന് മുമ്പിൽ സാഷ്ടാംഗം പ്രണമിച്ച് ഒരിക്കലെങ്കിലും ആദരിച്ചവന് ഒരിക്കലും ഭൂലോകത്തേക്ക് മടങ്ങേണ്ടി വരില്ല. അവൻ നേരെ കൃഷ്ണധാമത്തിലെത്തും. അപ്പോൾ എന്താ പറയണത്, ഭൂമിയിലേക്ക് മടങ്ങേണ്ടി വരുന്ന യജ്ഞകർമ്മങ്ങളുടെ സത്ഫലങ്ങൾ താൽക്കാലികമായിട്ടുള്ളതാണ്. അതിന്റെ ഫലം കഴിഞ്ഞ് നമ്മൾ ഭൂമിയിലേക്ക് വരേണ്ടതായിട്ട് വരും. പക്ഷെ ഭഗവാന്റെ വിഗ്രഹത്തിന് മുമ്പിൽ സാഷ്ടാംഗം പ്രണമിച്ച് ഭഗവാൻ ആദരിക്കുന്നവന് ഭൂലോകത്തിലേക്ക് ഒരിക്കലും മടങ്ങേണ്ടി വരില്ല. എവിടേക്ക് പോകാം? കൃഷ്ണന്റെ ധാമത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. എഴുന്നേറ്റ് നിന്ന് ഭഗവാനെ സ്വീകരിക്കുക. എല്ലാ പാപങ്ങളും കഴുകി കളയപ്പെട്ട് ശുദ്ധ ശരീരിയാകും. ബ്രഹ്മാണ്ഡ പുരാണത്തിൽ പറയുന്നതാണ് എഴുന്നേറ്റ് നിന്ന്, അതായത് രഥയാത്ര ഒക്കെ നടക്കുന്ന സമയത്ത് ഭഗവാനെ എഴുന്നേറ്റ് നിന്ന് സ്വീകരിക്കുമ്പോൾ നമ്മൾ എന്താണ്, എല്ലാ പാപങ്ങളിൽ നിന്നും ശുദ്ധരാകുമെന്ന് ബ്രഹ്മാണ്ഡ പുരാണം പറയുന്നു. വിഗ്രഹത്തെ അനുഗമിക്കുക. ഭവിഷ്യപുരാണത്തിൽ പറയുന്നത്, അയാൾക്ക് വിഷ്ണു സർവ ഐശ്വര്യ സമൃദ്ധികളും ലഭിക്കും. വിഷ്ണുവിന്റെ സർവ്വ ഐശ്വര്യ സമൃദ്ധികളും ലഭിക്കും. എങ്ങനെയാണെങ്കിൽ വിഗ്രഹത്തെ അനുഗമിക്കുകയാണെങ്കിൽ. അതായത് ഭവിഷ്യപുരാണത്തിൽ പറയുന്നതാണ്, ഹീനഗുണത്തിൽ ജനിച്ചവനായാൽ പോലും ഒരുവൻ രഥയാത്ര എഴുന്നള്ളിപ്പ് അതിന്റെ മുന്നിലോ പിന്നിലോ അതിനോട് കൂടി യാത്ര ചെയ്യുകയാണെങ്കിൽ ഭഗവാന്റെ സർവ്വ ഐശ്വര്യങ്ങളും സമൃദ്ധിയും ലഭിക്കും എന്നാണ് പറയുന്നത്, രഥയാത്രയിലൂടെ അനുഗമിക്കുകയാണെങ്കിൽ. വിഷ്ണു ക്ഷേത്രമോ തീർത്ഥാടന കേന്ദ്രമോ സന്ദർശിക്കുക. 28, ഭൗതിക അസ്തിത്വത്തിന്റെ മരുപ്രദേശങ്ങൾ താങ്ങാൻ ഇത്തരം യാത്ര സഹായിക്കുന്നു എന്ന് പുരാണങ്ങൾ പറയുന്നു. ഭൗതിക അസ്തിത്വത്തിന്റെ മരുപ്രദേശങ്ങൾ, അതായത് ഭൗതികതയിൽ നിന്ന് മോചനം ലഭിക്കാനായിട്ട് നമുക്ക് ഈ വിഷ്ണു ക്ഷേത്രം തീർത്ഥാടന കേന്ദ്രങ്ങളൊക്കെ സന്ദർശിക്കുന്നതുകൊണ്ട് സാധിക്കും. അതായത് ഹരിഭക്തി സുധോദയത്തിൽ പറയുന്നത്, കൃഷ്ണാവതാരത്തിൽ ഭക്തിര സേവനത്തിൽ ഉത്തേജിതരായി വിഷ്ണു ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാമൂർത്തിയെ ദർശിക്കാൻ പോകുന്നവർക്ക് പിന്നീട് ഒരിക്കലും അമ്മയുടെ ഗർഭപാത്രമാകുന്ന കാരാഗ്രഹം അനുഷ്ഠിക്കേണ്ടി വരില്ല. അതായത് ഭൗതിക ലോകത്തിൽ വീണ്ടും ജന്മം എടുക്കേണ്ടി വരില്ല. ഏതൊക്കെയാണ് പറഞ്ഞ തീർത്ഥാടന കേന്ദ്രങ്ങള്? വൃന്ദാവനം, ദ്വാരക, മഥുര പോലുള്ള തീർത്ഥാടന കേന്ദ്രങ്ങള് സന്ദർശിക്കുന്നവർക്ക് പിന്നെ എന്ത് വരില്ല എന്ന് പറയുന്നത്, മരുപ്രദേശങ്ങൾ താങ്ങാൻ, അതായത് ഭൗതിക അസ്തിത്വത്തിന് മരുപ്രദേശങ്ങൾ എന്ന് വെച്ചാൽ എന്താണ്, നമ്മള് ഭൗതികമായിട്ടുള്ള മാലിന്യങ്ങളിൽ നിന്നെല്ലാം മോചനം നൽകാനായിട്ട് സാധിക്കുമെന്നാണ് ഇതിൽ പറയുന്നത്, പുരാണങ്ങളില് പറയുന്നത് എന്ന് പുരാണങ്ങൾ പറയുന്നു. ഇനി വിഷ്ണു ക്ഷേത്രത്തിന് മുൻപില് വിഷ്ണു ക്ഷേത്രത്തിന് പ്രദക്ഷിണം വെക്കല്. ജനന മരണങ്ങളുടെ പുനരാവർത്തി രൂപമായിട്ടുള്ള പ്രദക്ഷിണ സഞ്ചാരം ഒഴിവാക്കാനാകും. ഹരിഭക്തി സുധോദയത്തിൽ പറയുന്നത് നമുക്ക് എന്തൊഴിവാക്കാൻ സാധിക്കും? ജനന മരണ ചക്രത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും ഭഗവാന് പ്രദക്ഷിണം വെച്ച് കഴിഞ്ഞാല്. ഭഗവാന്റെ ക്ഷേത്രത്തിന് ചതുർമാസ കാലയളവിൽ ഒരു ദിവസം 4 തവണയെങ്കിലും വിഷ്ണു ക്ഷേത്രത്തിന് പ്രദക്ഷിണം വെച്ചാൽ അത് പ്രപഞ്ചം മുഴുവൻ സഞ്ചരിച്ചതിന് തുല്യമായി കണക്കാക്കുമെന്ന് സ്കന്ദപുരാണം പറയുന്നു. അപ്പൊ ചതുർമാസ കാലയളവിൽ ദിവസം 4 തവണയെങ്കിലും ക്ഷേത്രത്തിന് പ്രദക്ഷിണം, വിഷ്ണു ക്ഷേത്രത്തിന് പ്രദക്ഷിണം വെച്ചാല് അത് പ്രപഞ്ചം മുഴുവൻ ക്ഷേത്ര പ്രദക്ഷിണം വെച്ചതിന് തുല്യമാണ്. എങ്ങനെയാ? ഇപ്പൊ ചതുർമാസത്തില് നമ്മള് ഭഗവാന്റെ ക്ഷേത്രത്തിന് ചുറ്റും പ്രദക്ഷിണം വെക്കുന്നത് ഈ പ്രപഞ്ചം മുഴുവൻ ചുറ്റുന്നതിന് തുല്യമായിട്ടാണ് സ്കന്ദപുരാണത്തിൽ പറയുന്നത്. ചതുർമാസം നമുക്കറിയാലോ, പ്രധാനപ്പെട്ട മാസമാണ്. എല്ലാ ഋഷിവര്യന്മാരും സന്യാസിമാരും ഒക്കെ ഏറ്റവും കൂടുതൽ വ്രതവും കാര്യങ്ങൾ എടുക്കുന്ന സമയമാണ് ചതുർമാസ്യം, 4 മാസങ്ങൾ വരുന്നത്. അപ്പൊ ആ സമയത്ത് വിഷ്ണു ക്ഷേത്രത്തില് 4 തവണയെങ്കിലും പ്രദക്ഷിണം വെച്ച് കഴിഞ്ഞാല് പ്രപഞ്ചം മുഴുവൻ സഞ്ചരിച്ചതിന് തുല്യമായിട്ട് കണക്കാക്കും. ഇനി അടുത്തത് 30ാമത്തെ അർച്ചന. ശ്രീമദ് ഭാഗവതം 10ാം സ്കന്ധം 81ാം അധ്യായം 19ാം ശ്ലോകത്തിൽ കൃഷ്ണന്റെ ഉറ്റ സുഹൃത്തായ സുദാമ ഒരു ബ്രാഹ്മണ ഗൃഹത്തിലേക്ക് പോകുന്ന വഴി തന്നോട് തന്നെ ഇങ്ങനെ മന്ത്രിക്കുന്നു: സ്വർഗീയ സമൃദ്ധി, മുക്തി, സർവ്വലോകാധിപത്യം, സർവ്വ ഭൗതിക സുഖ ഐശ്വര്യങ്ങൾ, യോഗാസ്ഥിതികൾ എന്നിവയെല്ലാം കൃഷ്ണനെ ആരാധിക്കുന്ന ഒറ്റ കർമ്മം കൊണ്ട് കൈവരുന്നതാണ്. അപ്പോ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമുക്ക് എന്തുകൊണ്ട് കിട്ടും? ഭഗവാനെ
ആരാധിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് കിട്ടുന്ന കാര്യങ്ങളാണ് ഈ പറഞ്ഞത്. ഇതിന് പ്രത്യേകം ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഭഗവാൻ ആരാധിച്ചു കഴിഞ്ഞാൽ സ്വർഗീയ സമൃദ്ധി, മുക്തി, സർവ്വലോകാധിപത്യം, ഭൗതികമായിട്ടുള്ള സുഖ, സമൃദ്ധി, ഐശ്വര്യങ്ങള്, യോഗസിദ്ധികൾ അതൊക്കെ നേടാനായിട്ട് സാധിക്കും. വിഷ്ണു രഹസ്യത്തിൽ പറയുന്നത് ഈ ലോകത്ത് വിഷ്ണുവിന്റെ ആരാധനയിൽ ഏർപ്പെട്ടിരിക്കുന്നവർ വളരെ വേഗം തന്നെ വൈകുണ്ഠ ലോകം എന്ന ദൈവരാജ്യത്തിൽ പരമാനന്ദം അനുഭവിക്കും. ഭഗവാന്റെ ആരാധനയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വളരെ വേഗം തന്നെ വൈകുണ്ഠ ലോകത്തില് ദൈവരാജ്യത്തില് വൈകുണ്ഠ ലോകം എന്ന ദൈവരാജ്യത്തിൽ പരമാനന്ദം അനുഭവിക്കാൻ സാധിക്കുന്നതാണ് 30ാമത്തെ പോയിന്റ് അർച്ചനയില് പറയുന്നത്. 31ാമത്തെ പോയിന്റ് ഭഗവത് സേവനം ചെയ്യാം. വിഷ്ണു രഹസ്യം രാജാവിന്റെ പരിചാരകർ എന്ന പോലെ ഭഗവാന് പരിചരണവും സേവനവും നടത്തുന്നവൻ മരണാനന്തരം കൃഷ്ണധാമത്തിലേക്ക് ഉയർത്തപ്പെടും. അപ്പൊ മഹാരാജാവിന് പരിചാരകർ എന്ന പോലെ ഭഗവാന് പരിചരണം ചെയ്യുന്ന സേവനം നടത്തുന്നവർ മരണാനന്തരം എന്താണ് ഭഗവാന്റെ ധാമത്തിലേക്ക് ഉയർത്തപ്പെടും എന്നാണ്. ഭഗവാന് സേവനം ചെയ്യുന്നവര് ഭഗവാന്റെ ധാമത്തിലേക്ക് ഉയർത്തപ്പെടുമെന്ന് വിഷ്ണു രഹസ്യത്തിൽ പറയുന്നു. സമ്പന്നന്മാർ ക്ഷേത്രം നിർമ്മിച്ച് വിഷ്ണു പൂജയ്ക്ക് സൗകര്യം ഉണ്ടാക്കി കൊടുക്കണം. അപ്പൊ സമ്പന്നന്മാർ എന്ത് ചെയ്യണം? ക്ഷേത്രം നിർമ്മിക്കാനും വിഷ്ണുവിന്റെ പൂജയ്ക്കുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടതാണ്. പാട്ടുപാടൽ ലിംഗപുരാണത്തിൽ പറയുന്നത് ഭഗവാന്റെ മഹിമയെ സ്തുതിച്ച് പാടുന്ന ബ്രാഹ്മണൻ തീർച്ചയായും ഭഗവാന്റെ ലോകത്തിലേക്ക് ഉയർത്തപ്പെടും. ശിവപെരുമാന്റെ പ്രാർത്ഥനകളെക്കാൾ കൂടുതലായി ഭഗവാൻ ഇഷ്ടപ്പെടുന്നത് ഇത്തരം ഗാനങ്ങളാണ്. അപ്പോ ഭഗവാന്റെ മഹിമയെ സ്തുതിച്ച് പാടുക, അത് ഭഗവാൻ എന്ത് പറയുന്നത് ഭഗവാന്റെ ലോകത്തിലേക്ക് ഉയർപ്പെടുത്തും. അപ്പൊ ശിവപെരുമാന്റെ പ്രാർത്ഥനകളെക്കാളും ഭഗവാന് പ്രിയം എന്താണ്? ഇത്തരത്തില് ഭഗവാന്റെ സ്തുതിച്ച് പാടുന്ന പാട്ടുകളാണെന്ന് പറയുന്നത്. പിന്നെ സങ്കീർത്തനം 33ാമത്തത് സങ്കീർത്തനം. നാമസങ്കീർത്തനം, ലീലസങ്കീർത്തനം, ഗുണസങ്കീർത്തനം 3 തരത്തില്. നാമസങ്കീർത്തനത്തെ കുറിച്ച് എന്താ പറയുന്നത്? ചൈതന്യ ചരിതാമൃതത്തില് പറയുന്നത് കൃഷ്ണന്റെ തിരുനാമം ഒരിക്കൽ പറയുന്നവന് അയാൾക്ക് ചെയ്തു കൂട്ടാനാവുന്ന പാപങ്ങളെക്കാൾ കൂടുതൽ പാപകർമ്മങ്ങളുടെ ഫലം മുഴുവൻ ഇല്ലായ്മ ചെയ്യാൻ സാധിക്കും. അപ്പം നാമസങ്കീർത്തനത്തിൽ പറയുന്നത്, ചൈതന്യ ചരിതാമൃതത്തിൽ പറയുന്നത് ഭഗവാന്റെ തിരുനാമം ഒരിക്കൽ പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഒരു വ്യക്തിക്ക് ചെയ്യാൻ കഴിയുന്ന പാപത്തിന് ഒരു പരിധിയുണ്ട്. ആ പരിധിയിൽ ആ പാപങ്ങളുടെ അതിനേക്കാളും കൂടുതൽ പാപങ്ങളുടെ ഫലത്തെ ഇല്ലാതാക്കാനായിട്ട് എന്തുകൊണ്ട് സാധിക്കും? ഭഗവാന്റെ നാമം ജപിക്കുന്നതുകൊണ്ട് സാധിക്കും. അതായത് ഒരു വ്യക്തിക്ക് ഒരു ജന്മത്തിൽ ചെയ്യാൻ സാധിക്കുന്ന പാപങ്ങൾക്ക് ഒരു ലിമിറ്റ് ഉണ്ടല്ലോ, അതിനേക്കാളും കൂടുതൽ പാപകർമ്മങ്ങളുടെ ഫലങ്ങളെ മുഴുവൻ ഇല്ലായ്മ ചെയ്യാനായിട്ട് നാമസങ്കീർത്തനം കൊണ്ട് സാധിക്കുന്നുവെന്നാണ് ചൈതന്യ ചരിതാമൃതത്തിൽ പറയുന്നത്. ലീലസങ്കീർത്തനത്തിൽ പറയുന്നത്, ലീലസങ്കീർത്തനം ലീലസങ്കീർത്തനം എന്താണ്? ലീലകളെ കുറിച്ച് സങ്കീർത്തനം ചെയ്യുന്നത്. ഭാഗവതം 7ാമത്തെ സ്കന്ധം 7ാം അധ്യായം 18ാം ശ്ലോകത്തിൽ മഹാരാജാവായിട്ടുള്ള പ്രഹ്ലാദൻ ഭഗവാനോട് പറയുന്നത്, ഭഗവാൻ നരസിംഹമൂർത്തി, അങ്ങയുടെ ലീലാവിലാസങ്ങൾ സർവാതിശയാണ്. അങ്ങയുടെ ലീലാവിലാസങ്ങളെ കുറിച്ചുള്ള ശ്രവണം കൊണ്ട് തന്നെ എനിക്ക് ഭൗതിക ആസക്തിയുടെ മാലിന്യങ്ങളിൽ നിന്ന് പുറത്തു കടക്കാൻ സാധിക്കും. അപ്പൊ ലീലാസങ്കീർത്തനം, ലീലകള് കീർത്തിക്കുക. അത് നമ്മൾ എന്താണ് ഭാഗവതം കേൾക്കാം. ഇവിടെ പറയുന്നത് അങ്ങയുടെ ലീലാവിലാസങ്ങളെ കുറിച്ചുള്ള ശ്രവണം കൊണ്ട് തന്നെ, ഭാഗവത ശ്രവണം കൊണ്ട് തന്നെ ഭൗതിക ആസക്തിയുടെ മാലിന്യങ്ങളിൽ നിന്ന് പുറത്തു കടക്കാൻ സാധിക്കുമെന്ന് പ്രഹ്ലാദ മഹാരാജാവ് ഭഗവാനോട് പറയുന്നത്. ഈ ഗുണസങ്കീർത്തനം എന്താ പറയുന്നത്? ഭാഗവതം 1ാം സ്കന്ധം 5ാം അധ്യായം 22ാം ശ്ലോകത്തില് നാരദ മഹർഷി വ്യാസമഹർഷിയോട് പറയുന്നത്, തപോനുഷ്ഠാനങ്ങൾ നടത്തുന്നവരും വേദം പഠിക്കുന്നവരും മഹായജ്ഞങ്ങൾ നടത്തുന്നവരും വേദസൂക്തങ്ങൾ പാടുന്നവരും അതീന്ദ്രിയ ജ്ഞാനത്തെ കുറിച്ച് അഭ്യൂഹങ്ങൾ നടത്തുന്നവരും ധാർമ്മിക പ്രവർത്തനങ്ങൾ നടത്തുന്നവരും അവരവരുടെ സത്കർമ്മങ്ങൾ കൊണ്ട് ലക്ഷ്യമാക്കുന്നത് ഭക്ത സമ്പർക്കവും ഭഗവത് സങ്കീർത്തനവുമാണ്. ഇവിടെ എന്താ പറയുന്നത്? തപോനുഷ്ഠാനങ്ങൾ നടത്തുന്നത്, വേദം പഠിക്കുന്നവര്, മഹായജ്ഞങ്ങൾ നടത്തുന്നവര്, വേദസൂക്തങ്ങൾ പാടുന്നവര്, അതീന്ദ്രിയമായ ജ്ഞാനത്തെ കുറിച്ച് അഭ്യൂഹങ്ങൾ നടത്തുന്നവര്, ധാർമ്മിക പ്രവർത്തനങ്ങൾ നടത്തുന്നവര്, അവരവരുടെ സത്മങ്ങൾ കൊണ്ട് ലക്ഷ്യമാക്കുന്ന, അപ്പൊ അവര് ഈ തരത്തിലുള്ള പ്രവർത്തികളൊക്കെ ചെയ്യുന്നത് കൊണ്ട് അവരെന്താ ലക്ഷ്യമാക്കുന്നത്? ഭക്തന്മാരുടെ സമ്പർക്കവും ഭഗവത് സങ്കീർത്തനവുമാണെന്ന് ഇവിടെ ആര് പറയാണ്? നാരദ മഹർഷി വ്യാസമഹർഷിയോട് പറയുന്നത്. ഇനി 34 ജപം നടത്തുന്നത് ജപിക്കുന്നവന്റെ വ്യക്തിപരമായ ഗുണത്തിനാണ്, കേൾക്കുന്നവരുടെയൊക്കെ ശ്രേയസിന് വേണ്ടിയാണ് കീർത്തനം. അപ്പൊ ജപിക്കുന്നത് നമ്മൾ എന്താണ്? നമുക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ജപിക്കുന്നത്. അപ്പൊ നമ്മള് ഭഗവാന് ചെയ്യുന്ന ഒരു സേവനമല്ല ഒരിക്കലും ജപം എന്താണ്? ജപം നടത്തുന്നത് ജപിക്കുന്നവന്റെ ഗുണത്തിന് വേണ്ടിയിട്ടാണ് ജപം നടത്തുന്നത്. കേൾക്കുന്നവരുടെ ഗുണത്തിന് വേണ്ടി നമ്മൾ ചെയ്യുന്നത് എന്താണ്? കീർത്തനം എന്ന് വെച്ചാൽ ഇത്തിരി കൂടി ഉറക്കത്തിൽ നമ്മൾ ഉറക്കെ ചെയ്യുമ്പോൾ അതെന്താവും? കീർത്തനം. അത് മറ്റുള്ളവരുടെ ശ്രേയസിന് വേണ്ടിയിട്ടാണ് നമുക്ക് പറയാം. 35 സമർപ്പണം.
സമർപ്പണം, ഭഗവാന്റെ സമർപ്പണം, സംപ്രാർത്ഥനാത്മികം, ദൈന്യബോധികം, ലാലസാമായി 3 തരത്തില് ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ സമർപ്പണം ചെയ്യുന്നതിനെ കുറിച്ച് പത്മപുരാണത്തിൽ പറയുന്നതാണ്. അപ്പൊ 3 വിധത്തിൽ എന്ത് ചെയ്യാൻ സാധിക്കും? സമർപ്പണം ചെയ്യുന്നു. ഒന്ന് സംപ്രാർത്ഥനാത്മികം, ഒന്നാമത്തത് തികച്ചും സ്വതന്ത്രമായുള്ള പ്രാർത്ഥന. ഭഗവാനെ, കുമാരിമാർക്ക് കുമാരന്മാരോട് സ്വാഭാവികമായിട്ടൊരു സ്നേഹമുണ്ടെന്ന് എനിക്കറിയാം. അതേപോലെ തന്നെ തിരിച്ചും അതിതീവ്രമായ ഒരു സ്നേഹവികാരമുണ്ട്. അങ്ങയുടെ പാതാരവിന്ദങ്ങളെ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ യാചിക്കുന്നു, ഈ മട്ടിലുള്ള സ്വാഭാവികമായ ഒരു ആകർഷണം അങ്ങയുടെ നേരെ എനിക്കുണ്ടാകണമേ എന്ന്. അതായത് സംപ്രാർത്ഥനാത്മികം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തികച്ചും സ്വതന്ത്രമായിട്ടുള്ള ഒരു പ്രാർത്ഥന എന്ന് പറയാം. അതായത് നമ്മള് സ്വമേധയാ നമ്മൾ പ്രാർത്ഥിക്കുക എന്നുള്ളത്, നമുക്കത് സ്വമേധയാ വരുന്നതാണ്. കുമാരിമാർക്ക് കുമാരന്മാരോട് ഉണ്ടാകുന്ന സ്വാഭാവികമായിട്ടുള്ള ഒരു സ്നേഹം. അതെങ്ങനെയാണ്? അത് ആരും പറഞ്ഞിട്ടല്ല, തന്നെത്താൻ ഉണ്ടാകുന്ന ഒരു ആകർഷണമാണ് അല്ലെ? അതേപോലെ തന്നെയാണ് തികച്ചും തീവ്രമായിട്ടുള്ള സ്നേഹവികാരം തമ്മിൽ ഉണ്ടാകുന്നത്. അങ്ങയുടെ പാതാരവിന്ദങ്ങളെ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ യാചിക്കുന്നു, ഈ മട്ടിലുള്ള ഒരു ആകർഷണം, സ്വാഭാവികമായിട്ടുള്ള ഒരു ആകർഷണം എനിക്ക് അങ്ങയുടെ നേരെ ഉണ്ടാകണം എന്ന് പത്മപുരാണത്തിൽ പറയണം. അതായത് സ്വാഭാവികമായിട്ട് ഒരു പുരുഷനും സ്ത്രീക്കും തമ്മിൽ ഉണ്ടാകുന്ന ഒരു ആകർഷണം എന്ന് സ്വാഭാവികമായിട്ട് ഉണ്ടാവുന്നതാണത്. ഒരു കുമാരന് കുമാരിമാർ, അതായത് ഒരു പ്രായത്തിൽ സ്വാഭാവികമായിട്ട് ഉണ്ടാകുന്നൊരു സ്നേഹം കൊണ്ടുണ്ടാകുന്ന ഒരു ആകർഷണമാണ്. അപ്പൊ അതേപോലെ ഒരു ആകർഷണം, സ്വാഭാവികമായിട്ടുള്ള ഒരു ആകർഷണം എനിക്ക് അങ്ങയുടെ നേരെ ഉണ്ടാകണം എന്നാണ് പ്രാർത്ഥിക്കുന്നത്. അതിനാണ് സംപ്രാർത്ഥനാത്മികം എന്ന് പറയുന്നത്, സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ഒരു ആകർഷണം എന്ന് പത്മപുരാണം പറയുന്നത്. ഇനി ദൈന്യബോധികം. ദൈന്യബോധികം എന്ന് വെച്ചാല് പൂർണ്ണമായിട്ടുള്ള സമർപ്പണം. പ്രിയപ്പെട്ട ഭഗവാനെ, എന്നേക്കാൾ പാപിയായ ഒരു ജീവാത്മാവില്ല, എന്നേക്കാൾ ധിക്കാരിയായിട്ട് മറ്റാരുമില്ല. എന്റെ പാപകർമ്മങ്ങൾ ഏറ്റുപറയാൻ വന്നപ്പോൾ ഞാൻ സ്വയം നാണിച്ചു പോകത്തക്ക വിധം അപരാധിയും പാപിയുമായി പോയി ഞാൻ. പത്മപുരാണം പറയുന്നത് നമ്മുടെ തെറ്റുകള് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ അത് എന്ത് ചെയ്യണം? ഭഗവാന് നമ്മള് അത് മനസ്സിലാക്കി നമ്മൾ ഭഗവാന് വിധേയം പ്രാപിക്കുക, അല്ലെങ്കിൽ ഭഗവാനെ നമ്മള് ആരാധിക്കുന്നത്. അതായത് ദൈന്യബോധികം എന്ന് പറഞ്ഞാല് ഇപ്പൊ നമുക്ക് പോലും എന്തും തോന്നി എന്ന് പറഞ്ഞാൽ നമുക്ക് സ്വയം നാണം വന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ തെറ്റുകൾ കണ്ടിട്ട് ഭഗവാനോട് തെറ്റുകളായിട്ട് പറയാൻ പോയപ്പോ നമുക്ക് സ്വയം നാണിക്കത്തക്ക വിധം അപരാധിയും പാപിയുമായി പോയത് ഞാനെന്ന് നമുക്ക് തോന്നി. അപ്പൊ ആദ്യത്തെ സംപ്രാർത്ഥനാത്മികം പറഞ്ഞപ്പോ എന്താണ്? അത് സ്വമേധയാ, അതായത് നമുക്ക് എങ്ങനെ വരാണത്? സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ആകർഷണമാണ്. ഇപ്പൊ രണ്ടാമത്തെ ദൈന്യബോധികം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുന്നത്? അപ്പൊ അവിടെ ദൈന്യബോധികം എന്ന് വെച്ചിട്ടുണ്ടെങ്കില് നമ്മുടെ ആ തെറ്റുകൾ നമ്മൾ ആരാണെന്ന് മനസ്സിലാക്കിയിട്ട് നമ്മള് എന്നേക്കാൾ പാപിയായ ഒരു ജീവാത്മാവും ഇല്ല, എന്നേക്കാൾ ധിക്കാരിയായിട്ടുള്ള ഒരാളുമില്ല. ഞാൻ തെറ്റ് ഏറ്റു പറയാൻ വന്നപ്പോ ഞാൻ എന്ത് തെറ്റ് പറഞ്ഞു? പാപിയായിട്ട് പാപിയായി പേജ് നമ്പർ എത്ര? 105-ലാണത്. കണ്ടോ? 106-ല്. അപ്പൊ ഇവിടെ ഒന്നാമത്തത് രണ്ടാമത്തത് ദൈന്യബോധികം. അതായത് നമ്മള് ഫസ്റ്റത്തില് നമ്മൾ എന്താണ് പറഞ്ഞത്? സ്വാഭാവികമായിട്ട് നമുക്ക് ഉള്ളിൽ നിന്ന് വരുന്നതാണ് ഒന്നാമത്തെ പറഞ്ഞത്. രണ്ടാമത്തത് ദൈന്യബോധികം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിനയം. അതായത് ഭഗവാന്റെ മുന്നിൽ നമ്മൾ എന്താണ്, നമ്മൾ എത്ര നിസ്സാരമാണ്, നമ്മുടെ തെറ്റുകൾ മുഴുവനും അത്ര വലുതായിട്ട് നമുക്കത് മനസ്സിലാക്കിയിട്ട് നമ്മൾ അത് തിരിച്ചറിയുന്നതാണ് എന്ത്? രണ്ടാമത്തത്. അവിടെ നമുക്ക് എന്തില്ല, നമുക്ക് ഫുള്ള് മനസ്സിലായി നമ്മൾ ചെയ്യുന്നത് മുഴുവനും തെറ്റാണ്, നമുക്ക് മനസ്സിലാകും. അതായത് നമ്മുടെ ഉള്ളിലായ ഒരു അഹങ്കാരം ഉണ്ടല്ലോ, അതില്ലാത്തൊരവസ്ഥ. അതായത് അഹങ്കാരം ഉണ്ടെങ്കിൽ അവിടെ എന്തുണ്ടാവില്ല? ഭക്തി ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ ചെയ്ത പാപങ്ങൾ മുഴുവൻ ഭഗവാനോട് ക്ഷമിക്കണം എന്നുള്ള വിശ്വാസത്തില് നമ്മൾ ഏറ്റു പറഞ്ഞിട്ട് നമ്മുടെ ആ ഒരു രീതിയിൽ നമ്മൾ എന്ത് ചെയ്യാണ്? ഭഗവാനെ പ്രാപിക്കാണ്. രണ്ടാമത്തെ പോയിന്റിൽ പറയുന്നത് നമ്മൾ ആ ചെയ്ത തെറ്റുകൾ മുഴുവനും ഭഗവാനോട് ഏറ്റു പറഞ്ഞത്, നമ്മൾ ഭഗവാന്റെ മുന്നിൽ സമ്മതിക്കുകയാണ്. നമ്മുടെ തെറ്റുകളും കുറവുകളും എല്ലാം ഭഗവാന്റെ മുന്നിൽ സമ്മതിക്കുക.
അതാണ് എന്ത് ദൈന്യബോധികം എന്ന് പറഞ്ഞാൽ വളരെ വിനയത്തോട് കൂടിയുള്ള സമർപ്പണം. ആദ്യത്തിൽ നമുക്ക് എന്താണ് സ്വാഭാവികമായിട്ടുള്ളത്. രണ്ടാമത്തത് വളരെ വിനയത്തോട് കൂടിയിട്ട് നമ്മള് ഇങ്ങനത്തെ വ്യക്തികളാണ്, നമ്മൾ ചെയ്തു പോയ തെറ്റുകൾ പറഞ്ഞപ്പോ നമുക്ക് തന്നെ നാണം വന്നു എന്നാ പറഞ്ഞ, അത്രയും തെറ്റുകൾ നമ്മൾ ചെയ്തു പോയി, അത്രയും നമുക്ക് ലജ്ജ വന്നു. അത്രത്തോളം വിനയത്തോടെ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ അർപ്പിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്നതാണ് എന്ത് രണ്ടാമത്തത്, അതായത് ദൈന്യബോധികം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ആ തെറ്റുകൾ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാനോട് ഏറ്റു പറഞ്ഞുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഭഗവാനെ കീഴടങ്ങുന്ന, അതാണ് രണ്ടാമത്തെ പറയുന്നത് ദൈന്യബോധികം എന്ന് പറയുന്നത്. അത് സമർപ്പണമാണ് രണ്ടാമത്തത്. മൂന്നാമത്തതാണ് എന്ത് ലാലസാമയി. ലാലസാമയി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ ആഗ്രഹം, തീവ്രമായിട്ടുള്ള ആഗ്രഹമാണ് ലാലസാമയി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാനെ സേവിക്കാനുള്ള അത്രയും ആഗ്രഹം, അതിനാണ് നമ്മൾ ലാലസാമയി എന്ന് പറയുന്നത്. അത് നമുക്ക് ഭഗവാനെ നേരിട്ട് സേവിക്കാനായിട്ട് നമുക്ക് എങ്ങനെ സാധിക്കും, എപ്പോ സാധിക്കും, അതിനു വേണ്ടിയിട്ട് നമ്മളിങ്ങനെ കാത്തിരുന്നിട്ട് ആ സേവനത്തിന് വേണ്ടിയിട്ടുള്ള തീവ്രമായിട്ടുള്ള ആഗ്രഹത്തിന് നമുക്ക് എന്ത് പറയാം, ലാലസാമയി എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ അതാണ് മൂന്നെണ്ണം പറയുന്നത്. ഒന്നാമത്തത് സ്വമേധയ നമുക്ക് ഉണ്ടാകുന്നത്, സ്വമേധയ വരുന്നതാണ് സംപ്രാർത്ഥനാത്മികം എന്ന് പറയുന്നത്, സ്വതന്ത്രമായ പ്രാർത്ഥന. ദൈന്യബോധികം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടുള്ള സമർപ്പണം, നമ്മൾ എല്ലാ രീതിയിലും നമ്മൾ ഭഗവാന് സമർപ്പിക്കും. നമ്മുടെ തെറ്റുകളും എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ പൂർണ്ണമായിട്ടും നമ്മൾ ഭഗവാന് സമർപ്പിക്കുന്നതാണ് എന്ത് രണ്ടാമത്തത്. ലാലസമായി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സമ്പൂർണ്ണ ഘട്ടത്തെ ആഗ്രഹിക്കുന്നത്, അതായത് നമ്മൾ അവിടെ എന്താണ് ഭഗവാന് വേണ്ടിയിട്ട് അത്രയും നമുക്ക് സേവനം ചെയ്യാനായിട്ടുള്ള ആഗ്രഹം, അതിനു വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പ്, അതാണ് മൂന്നാമത്തത് ലാലസാമയി എന്ന് പറയുന്നത്. അത് ഏത് നിലയിലായി ഏത് നിലയിൽ വേണമെങ്കിലും നമുക്ക് ആഗ്രഹിക്കാം. നമുക്കത് ഭഗവാന്റെ ഭക്തനായിട്ടോ ദാസനായിട്ടോ പിതാവായിട്ടോ അങ്ങനെ ഏത് നിലയിലും നമുക്ക് ആഗ്രഹിക്കും. ഇതിനാണ് നമ്മൾ എന്ത് പറയുന്നത് ലാലസാമയി എന്ന് പറയുന്നത്. അപ്പൊ ലാലസാമയുടെ സ്റ്റേജ് നമുക്ക് ഹരേഷ്ണ മാതാജി വീഡിയോ ഓഫ് ആണ് മാതാജി. വീഡിയോ ഓഫ് ആണോ? ലാലസാമയി സ്റ്റേജിൽ എത്തുമ്പോ നമുക്ക് അവിടെ എന്താ പറയുന്നത്, വെളിപ്പെടും ജീവാത്മാവിന് ആത്മീയ പുരോഗതിയും വെളിപാടിന്റെയും ഫലമായി ഭഗവാനുള്ള തന്റെ ആദിമ ബന്ധത്തെ കുറിച്ചും മനസ്സിലാക്കാനായിട്ട് സാധിക്കും. സ്വരൂപ സിദ്ധി എന്ന സാങ്കേതിക അവസ്ഥ നമുക്ക് അവിടെ എന്ത് കിട്ടും, നമ്മുടെ ആ സ്വരൂപ സിദ്ധി മനസ്സിലാക്കാനും നമുക്ക് എന്തിൽ സാധിക്കും, ഈ ലാലസാമയില് നമുക്ക് സാധിക്കും. അതാണ് ലാലസാമയി എന്ന് പറയുന്നത്. 35ാമത്തെ ഭഗവാനെ അങ്ങയെ ഒന്ന് വീശാൻ, സമ്പൂർണ്ണ ഘട്ടത്തെ ആഗ്രഹിക്കുന്നു, അങ്ങയെ ഒന്ന് വീശാൻ അങ്ങ് എന്നോട് പറയുന്ന ആ ദിനം എന്ന് വന്നെത്തും. അത് അത്രയും നമ്മൾ ആഗ്രഹിക്കുകയാണ് ഭഗവാന് സേവനം ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങയുടെ ഇഷ്ടം അനുസരിച്ച് എന്നെ ഇങ്ങനെ വീശിയാൽ മാത്രം മതി എന്ന് പറയുന്ന ആ ദിനം എന്ന് വരും. നാരദ പഞ്ചരാത്രത്തിൽ പറയുന്നതാണ്. അപ്പൊ അത്രയും നമ്മൾ എന്ത് ചെയ്യുന്നതാണ്, ഭഗവാന് സേവനം ചെയ്യാനുള്ള നമ്മുടെ അത്രയും വലിയൊരു ആഗ്രഹം, അതാണ് അതില് പറയുന്നത്. അടുത്തത് നമുക്ക് നാളെ എടുക്കാം. 38 ഉണ്ടല്ലോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദി की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर प्रेमानंदे, हरि हरि बोल. हरे कृष्णा.